പോണം. അവസാനത്തെ യാത്ര എനിക്കൊന്നും ഗൾഫിലെ കറക്കത്തിന്റെ അവസാനത്തെ. അപ്പൊ സമയം 10 മണി ആയിട്ടുണ്ട്. ഇന്ന് 3 മണിക്ക് ഇൻഷാല്ലാഹ് പറഞ്ഞ് ഇവര് നാട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഫ്ലൈറ്റ് രാത്രി 8:55 ദുബൈ നിന്ന് ദുബൈ കൊണ്ടാക്കണം. അപ്പൊ എനിക്ക് ദുബായിക്ക് പോവാൻ കഴിയില്ല. അപ്പോ പോവാണെങ്കിൽ 3 ടെസ്റ്റ് എങ്കിലും എടുക്കണ്ട. കാരണം നമ്മുടെ വാക്സിന് 2-3 ദിവസം മുമ്പാണ് രണ്ടാമത്തെ വാക്സിൻ എടുത്തത്. അടുത്തൊരു 28 ദിവസം കഴിഞ്ഞാല് പിന്നെ നമുക്ക് പിന്നെ ഓരോ ടെസ്റ്റ് ചെയ്താല് നമുക്ക് പോവാൻ കഴിയുള്ളു. അപ്പൊ 28 ദിവസം കഴിയാത്ത സ്ഥിതിക്ക് ഇപ്പൊ ഞാൻ പോയി ഇങ്ങോട്ട് കിടക്കണമെങ്കിൽ ഒരു ടെസ്റ്റ് എടുക്കണം. 4 ദിവസം കഴിഞ്ഞ് ഒന്ന് എടുക്കണം, 8 ദിവസം കഴിഞ്ഞ് വേറെ ഒന്ന് എടുക്കണം. അപ്പൊ നമ്മളിന്ന് കണക്കാക്കിയിട്ടുള്ളത് ഇവരെ കൊണ്ടാക്കാന് നമ്മളൊരു സ്നേഹിതണ്ട് യാസർ, അവനെയും കൂട്ടി പോകും. നല്ലിന്ന് ദുബൈക്ക് അടക്കണ ബോർഡർ ഉണ്ട്, ഇപ്പുറം ഇങ്ങനെ ഭാഗത്ത് ഞാൻ നിൽക്കും. അവന് ഇവരെ കൊണ്ടാക്കി വരും. അപ്പൊ അവനക്ക് ഓൾറെഡി പിന്നെ ദുബൈക്ക് പോവാണ്, കുഴപ്പമില്ല. അവര് അപ്പൊ ഇവര് ഒരുപാട് വന്ന പാർക്ക് ഉണ്ട് ഇവിടെ, അതിന്റെ മുന്നിൽ കൂടെ ഇപ്പൊ പോകുന്നത്. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്ന പാർക്കിന്റെ പുതിയ പാർക്ക്. ഈ വെയിലത്തൊക്കെ ആരും വരുന്ന പാർക്ക് സമയം കഴിഞ്ഞു. ഇന്ന് പ്രധാനമായിട്ട് ഇപ്പൊ ഈ ഇറങ്ങിയത് എന്താറിയോ, വാച്ച് ഉണ്ടായിരുന്നു കൈമ്മ കെട്ടണ വൈഫിന്. അപ്പൊ അവളത് പെട്ടിയിൽ വെച്ച് കെട്ടിയപ്പോ അതിന്റെ ഉള്ളിൽ പോയിക്കുന്നു. അവന് പോകുമ്പോ ഒരു വാച്ച് എങ്കിലും കൈമ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അത് മേടിക്കാൻ വേണ്ടിട്ടാണ് പറയണ്ടെന്ന്. വെറുതെ ഇറങ്ങിയെന്നല്ല, വാച്ച് മേടിക്കാൻ തന്നെ ഇറങ്ങി. പിന്നെ പിന്നിപ്പോ ഈ അവസാനം പിന്നെന്താ, നിങ്ങക്ക് എന്താ അണക്കൊന്നുമില്ലല്ലോ. സാധനം ഫുള്ള 8 8 8 3 കിലോ പിന്നെ 30 കിലോ വേറെ. അപ്പൊ സാധനം കുറച്ച് പുറത്തും കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു പോണത് ഫുള്ള് കൊണ്ടാവാൻ പറ്റിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുമ്പോഴേ മേടിച്ചു കൂട്ടിട്ട് പിന്നെ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കിട്ടിയത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ട് സാധനമായതാണ്. അപ്പോ ഇനി ഫഹദിനെന്താ പറയല്? അന്ന് ഹനാനെ പറഞ്ഞിരുന്നു ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ. കണക്ക് എന്തെങ്കിലും പറയണ്ടോ? ഗൾഫിനെ കുറിച്ച് എന്തെങ്കിലും പറയണ്ടോ? അപ്പൊ ഇന്നത് നമ്മളെ ഇനി പറഞ്ഞ കേട്ടോന്നോ? ഇനി പറഞ്ഞ കേൾക്കാതിരിക്കുവോ? കൊറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ അന്ന് ഒരു ദിവസം നമ്മൾ രണ്ടാളും കൂടി ഇങ്ങനെ പോകണം. ഇനി പറഞ്ഞ ഇപ്പോ കാവടി പോകുമ്പോ ഇടാനുള്ള മേത്തിനുള്ള സാധനം ഇനി പെട്ടിക്ക് വെക്കാനുള്ള എന്നോട് പറയുന്നു. കാരണം അതിന് പെട്ടിയിൽ ഇനി കൊള്ളൂല. അപ്പൊ ഞങ്ങള് അവിടെ എത്താൻ, ഞങ്ങളിപ്പോ ഞങ്ങളെ അടുത്തുള്ള പിന്നെ പറാറിക്ക് തന്നെയാണ് പോണത്. നമുക്ക് ഇങ്ങനെ കയറാം. നമ്മള് ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതലാ നിക്കണ ബെറാരി മാൾക്കല്ലേ? അടുത്തുള്ളത് ഇങ്ങോട്ടാണ്. മാളിന്റെ പേര് ബറാറി മാളാണ്. ഇതില് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, കൊറേ കടകളുണ്ട്.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങൾ പോയിട്ട് വാങ്ങി. എന്ത് സാധനം എന്ന് ചോദിച്ചാൽ ഇപ്പോ യാത്രക്കുള്ള എന്തൊക്കെ കാണിച്ചു കൊടുക്കാം. അങ്ങനെ ഞങ്ങള് സാധനങ്ങൾ വാങ്ങി, യാത്രയുടെ അവസാനത്തെ പിന്നെ പർച്ചേസ് കഴിഞ്ഞു. അപ്പൊ അതില് മേടിച്ചത് എന്താണ്, മൂന്നാൾക്ക് ഓരോ വാച്ച് കാണിച്ചു കൊടുക്കി. വാച്ച് പിന്നെ കാതിലുണ്ട്, എത്ര ഉണ്ട്? ബാക്കിയാണുണ്ട്. പിന്നെ ബാഗ്, പിന്നെ അടുത്ത് അവസാനം ഇറങ്ങിയതാ. പിന്നെ ഇത് മേടിച്ചിട്ട് അതിലിടക്ക് അടച്ചറ വെറുതല്ല, ബില്ല് കുറച്ച് കൂടുതലായി. അപ്പൊ അവസാന പർച്ചേസും കഴിഞ്ഞ് ഇവര് വേഗം പറഞ്ഞേക്കണം, അല്ലേ ശരിയാവില്ല. അപ്പോൾ ഓരോ ദിവസം നിൽക്കും തോറും. അങ്ങനെ എങ്ങനെയാലും അവിടുത്തെ അവസാനത്തെ പർച്ചേസും കഴിഞ്ഞ് ഈ ഭക്ഷണം വാങ്ങണമെന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല ഞങ്ങള്. ഭക്ഷണം ഞങ്ങള് മേടിച്ചിട്ട് ഞങ്ങൾക്ക് റൂമിലേക്ക് പോവാണ്. അപ്പൊ ഒരു 11 കാലായിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഭക്ഷണം മേടിക്കാൻ വേണ്ടി ഒരു ഹോട്ടൽ ലക്ഷ്യം വെച്ച് ഇങ്ങനെ പോവാണ്. അവിടുന്ന് ഭക്ഷണം പാർസലാക്കി മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോവും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഒക്കെ ഒന്ന് കെയറായി, ഇച്ചൊക്കെ മാറ്റി റെഡിയായി. പിന്നെ ഞങ്ങളൊരു 3 മണിയാകുമ്പോക്കിന് ഞങ്ങളൊരു സ്നേഹിതണ്ട് എന്റെ ഒരു യാസർ. അപ്പൊ യാസറും ഞാനും കൂടിയാണ് പോകുന്നത്, എറിയും വാക്കിയാണ്ട് പോകും. ഞാൻ ആദ്യം പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ പോകുമ്പോ ഒരു സമയത്ത് ഞാൻ ഫോണ് നിങ്ങൾ ഇവരെ അടുത്ത് കൊടുക്കൂട്ടോ, ദുബായ്. അപ്പൊ ദുബായ് ഇവരെ ഇറങ്ങണത് യാസറ് എടുത്തിട്ട് വരും. ഓക്കെ, നമുക്ക് അത് വാങ്ങി ചിലപ്പോ ഈ വീഡിയോ കാണിക്കാൻ പറ്റുന്നതാണ് നമ്മളെ പ്രതീക്ഷ. നോക്കട്ടെ, അപ്പൊ അതിന്റെ സാഹചര്യത്തിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോ നമ്മുടെ യാത്രയുടെ മറ്റൊരു വീഡിയോയില് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പോകുന്ന അടുത്ത വീഡിയോ അതായിരിക്കും അല്ലേ. ഞങ്ങള് ഭക്ഷണം മേടിക്കുന്ന എയറോപ്ലെയിന്റെ അവിടെ എത്തുമ്പോ ഇപ്പിച്ചിക്ക് ഞാൻ ഒഴിച്ചോടും. ഞങ്ങള് എയറോപ്ലെയിന്റെ അടുത്ത് എത്തിക്കണോന്നൊക്കെ. ഞങ്ങള് അതാ അവിടെ ഒരു ഹോട്ടലുണ്ട്, അൽനൂർ മോഡേൺ ബേക്കറിന്റെ താഴെയായിട്ട് ഒരു ഗ്ലോബൽ ടേസ്റ്റി റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ പോയിട്ട് അവിടെ എന്തല്ലോ നോക്കട്ടെ, മേടിച്ചു വരാം. നമ്മള് ഹോട്ടലിൽ പോയിട്ടോ, ഉച്ചക്കുള്ള ഭക്ഷണം ആയിട്ടില്ല. അപ്പൊ നമ്മള് വീണ്ടും ഒന്നുകൂടി വരേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എവിടെ നിന്ന് മേടിക്കാം. ഞങ്ങൾ തിരിച്ചു പോയി. ഇജ് ആകെ റോസിന്റെ ആളാണല്ലോ. ജ്യൂസ് വേണമെന്ന് പറഞ്ഞു അല്ലേ, ജ്യൂസ് വേണല്ലേ. ഇപ്പൊ ഒരു ജ്യൂസ് കടയുടെ മുന്നിലെത്തി. ഇവർക്ക് 3 ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. എടുക്കണ്ട് വീഡിയോ ഉണ്ട് എടുക്കണ്ട്. ഞാനിനി എന്താ പറയുന്നു, ഇത് അടിപൊളി ജ്യൂസ് ആയിരുന്നു. എങ്ങനുണ്ട്, സൂപ്പറാ, അടിപൊളിയാ, ഇഷ്ടായോ?